సన్నిధానం ఎందోరు సమాధానం అరలు మనసిన అరుళు సుఖదానం வேதனாயரும் நேரவும் சோரரர் மாறும் போழும் வேதனாயரும் நேரவும் சோரரர் மாறும் போழும் மாறாத்த ஸ்நேகிதனாம் இயேசுவின் மாறில் ஞான் சாரிடுமே സ്തവനം കെ സി മാത്യു പ്രാർത്ഥിച്ചിട്ട് നമുക്ക് ബാക്കി ശുശ്രൂഷകൾ ചെയ്യാം. മഹാപരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സൗഖ്യപിതാവേ, പടയങ്ങൾ തിരുമുഖത്തേക്ക് നോക്കുന്നു. കർത്താവേ, ഹൃദയത്തോട് തിരുനാമസ്തോത്രം ചെയ്യും. ഏത് സാഹചര്യത്തിലും കർത്താവേ, ഞങ്ങൾക്ക് അങ്ങയുടെ ബാധപ്പെട്ട് അടുത്തു വന്നു ആശ്വാസം പ്രാപിക്കുവാൻ തക്കവണ്ണം കർത്താവെ ഈ കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുകയാണ് സ്തോത്രം. ഞങ്ങളുടെ പ്രിയ മകനെ അങ്ങയുടെ സന്നിധിയിലേക്ക് ചേർത്തു, അത് അങ്ങയുടെ ഇഷ്ടമായിരുന്നു. തിരുനാമത്തിൽ സ്തോത്രം. യഹോവ തന്നു, യഹോവ എടുത്തു, അവൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് അടിയങ്ങളും പറയുന്നു. കർത്താവെ, അങ്ങയുടെ നാമം വാഴ്ത്തപ്പെട്ടിരിക്കുകയാണ് സ്തോത്രം. ഞങ്ങളുടെ പ്രിയ പൈതൽ കർത്താവെ അങ്ങയുടെ സന്നിധിയിൽ സന്തോഷിക്കുന്നു, എന്നാൽ ഞങ്ങളിവിടെ ദുഃഖിക്കുന്നു. എന്നാൽ ഒരു സമയത്ത് കർത്താവെ ഞങ്ങളും അങ്ങയുടെ സന്നിധിയിൽ വന്ന് അങ്ങയുടെ ഈ മകനെ കണ്ട് ഞങ്ങളും അങ്ങോടുകൂടെ സന്തോഷിക്കാൻ പോവുകയാണ്. ഈ പ്രത്യാശയിൽ ഞങ്ങൾ ഈ മതശരീരം ഇവിടെ സംസ്കരിക്കുന്നു. അങ്ങയുടെ നാമം മാറ്റപ്പെടുവാറാവട്ടെ. കടന്നു വന്നിരിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണേ, പ്രത്യാശയോടെ നടക്കണമേ. മാതാപിതാക്കളെ വിശേഷാൽ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയസമായ സമാധാനത്തെ അവരെ ആശ്വസിപ്പിക്കണം. കർത്താവ് യേശു ക്രിസ്തുവിന്റെ വലിയ നാമത്തിൽ യാചിക്കുന്നു. സ്വർഗീയ ദാവേ കൃപയുണ്ടായി കേൾക്കുമാറാണ്. നമുക്ക് ആദ്യമായിട്ട് 1 കൊരിന്ത്യർ 15 അതിൻ്റെ 50 മുതലുള്ള വാക്യങ്ങൾ വായിക്കാം. സഹോദരന്മാരെ, മാംസരക്തങ്ങൾക്ക് ദൈവരാജ്യത്തെ അവകാശമാക്കുവാൻ കഴിയയില്ല. ദ്രവത്വം അദ്രവത്വത്തെ അവകാശമാക്കുകയില്ല എന്ന് ഞാൻ പറയുന്നു. ഞാൻ ഒരു മർമ്മം നിങ്ങളോട് പറയാം, നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല. എന്നാൽ അന്ത്യകാലനാദത്തെങ്കിൽ പെട്ടെന്ന് കണ്ണു വയ്ക്കുന്നതിനിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയർക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമൃതത്തെയും ധരിക്കണം. ഈ ദ്രവത്വമുള്ള അദ്രവത്തെയും ഈ മർത്യമായത് അമൃതത്തെയും ധരിക്കുമ്പോൾ മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു എന്ന് എഴുതിയ വചനം നിവൃത്തിയാകും. ഹേ മരണമേ, നിന്റെ ജയം എവിടെ? ഹേ മരണമേ, നിന്റെ വിഷമുള്ള എവിടെ? മരണത്തിന്റെ വിഷമുള്ള പാപം, പാപത്തിന്റെ ശക്തിയോ ന്യായപ്രമാണം? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. ആയാൽ എന്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്നറിഞ്ഞിരിക്കാൻ കർത്താവിന്റെ പേരിൽ എപ്പോഴും വർത്തിച്ചു വരുന്നവരും ആകുവേൻ. നമുക്കൊരു ഭാഗം കൂടെ വായിക്കാം. 1 തെസ്സലോനിക്കർ 4:13 സഹോദരന്മാരെ, നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കാതിരിക്കേണ്ടതിന് നിദ്ര കൊള്ളുന്നവരെ കുറിച്ച് അറിവില്ലാതിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. യേശു മരിക്കുകയും ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്തു എന്ന് നാം വിശ്വസിക്കുന്നു എങ്കിൽ അങ്ങനെ തന്നെ ദൈവം നിദ്ര കൊണ്ടവരെയും യേശു മുഖാന്തരം അവനോടുകൂടെ വരുത്തും. കർത്താവിന്റെ പ്രത്യക്ഷത വരെ ജീവനോട് ശേഷിക്കുന്നവരായ നാം നിദ്ര കൊണ്ടവർക്ക് മുൻപാകെയില്ല എന്ന് ഞങ്ങൾ കർത്താവിന്റെ വചനത്താൽ നിങ്ങളോട് പറയുന്നു. കർത്താവ് താൻ ഗംഭീര നാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാവളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവൻ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം
അവനോട് ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങൾ എടുക്കപ്പെടും. ഇങ്ങനെ നായപ്പോഴും കർത്താവിനോടുകൂടെ ഇരിക്കും. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളേൻ. പ്രാർത്ഥിക്കാം നമുക്ക്. കരുണാസമ്പന്നമായ ദൈവമേ, ഞങ്ങൾ തിരുസന്നിധിയിൽ ആശ്രയിച്ച് കർത്താവെ ഈ സമയം വരെയുമായിരിക്കുവാൻ അവിടുന്ന് സഹായിച്ചു. കരുണയുള്ള ദൈവമേ, അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടായിരുന്ന ഇത്രത്തോളം കാര്യങ്ങളെയൊക്കെയും ക്രമീകരിച്ച് അവിടുത്തെ കൃപയ്ക്കാടുത്തിന് നാമത്തിന് സ്തോത്രം. പ്രിയ സോബിയുടെ വിയോഗത്തോടുള്ള ബന്ധത്തിൽ കർത്താവെ ദുഃഖിച്ചും വിഷമിച്ചും ഒക്കെയും അടികളെല്ലാവരും ആയിരിക്കുന്നു. പ്രത്യേകിച്ച് പ്രിയ ജോയിയും ശാന്തമ്മയും കർത്താവെ സെമീനും സൗമ്യയും ഇവരൊക്കെയും വളരെ ദുഃഖത്തിൽ ആഴ്ന്നിരിക്കുകയാണ്. എന്നാൽ ദൈവമേ, അവരുടെ ദുഃഖം കണ്ണുനീരും അവിടുന്ന് കാണും. അവിടുന്ന് കർത്താവെ ആ വിധവയുടെ ഭവനത്തിൽ ചെന്നപ്പോൾ പറഞ്ഞ കാര്യം ഓർക്കുന്നു. കരയേണ്ട എന്ന് അവിടുന്ന് കൽപ്പിച്ചു. ഈ പ്രിയപ്പെട്ടവരോട് അവിടുന്ന് കൽപ്പിക്കുന്നതുകൊണ്ട് സ്തോത്രം. കരയാതാക്കുവാൻ കഴിയുന്ന ദൈവം അവിടുന്നാണ്. ദൈവം സഹായിക്കണമേ, ആശ്വസിപ്പിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത്രത്തോളം അവർക്ക് കർത്താവെ നിൽക്കുവാനുള്ള കൃപ അവിടെ നൽകി, അത് ഓർത്ത് അങ്ങ് സ്തുതിക്കുന്നു. ഈ പ്രിയ സോബിയുടെ ജീവിതം കർത്താവെ അവിടുന്ന് മാത്രം അറിയുന്നു. അവൻ ജീവിച്ച കാലം വളരെ സന്തോഷകരമായി അങ്ങയെ സ്നേഹിച്ച് അങ്ങയുടെ നാമത്തിനു വേണ്ടി ജീവിച്ചു എന്നുള്ള ആ കാര്യങ്ങളൊക്കെ അനുസ്മരണത്തിൽ കൂടെയും പല നിലയിൽ അടിയങ്ങൾക്ക് അറിയുവാനിടയായി. ആ കാര്യം ഓർത്ത് അങ്ങേക്കുള്ള സ്തുതിയും സ്തോത്രവും നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇനിയും ഈ ശരീരം ഇവിടെ സംസ്കരിക്കുകയാണ്. എന്നാൽ കർത്താവെ, അതുകൊണ്ട് അവിടെ തീരുന്നില്ലല്ലോ. അവൻ്റെ ആത്മാവ് ഇപ്പോൾ ദൈവത്തോടുകൂടെ സന്തോഷിക്കുന്നു. വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടെ എന്നുള്ള ആ സത്യം അവിടുത്തെ വചനത്തിലുള്ളതുകൊണ്ട് തിരുനാമത്തിന് സ്തോത്രം. കർത്താവെ, നിങ്ങളുടെ കൂടെയാണ് സന്തോഷിക്കുന്ന അവസ്ഥയിലാണ്. എന്നാൽ കർത്താവെ, അടിയങ്ങൾ ഈ ജടീയമായ ശരീരത്തിലിരിക്കുമ്പോൾ ഈ കാര്യങ്ങൾ കർത്താവെ, ജഡത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചിന്തിക്കുകയും ഭൗമികമായ ബന്ധത്തിൻ്റെ കാര്യങ്ങൾ ഓർത്ത് മക്കളെന്നുള്ള കാര്യം, മകൻ സ്വന്തം മകൻ എന്നുള്ള നിലയിൽ കർത്താവെ, മാതാപിതാക്കന്മാർ സഹോദരങ്ങൾ ഒക്കെയും ദുഃഖവും പ്രയാസവും അടിയങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. എന്നാൽ അതൊക്കെയും മാറും. അവിടുന്ന് കർത്താവെ അടിയങ്ങളെ കാണുന്നു, അടിയങ്ങളെ സഹായിക്കുന്നു, അടിയങ്ങളെ നടത്തുന്നു. അവിടുത്തെ വഴികൾക്കായിട്ട് തിരുനാമത്തിന് സ്തോത്രം. കർത്താവെ, അടിയങ്ങളെല്ലാവരെയും തിരുസന്നിധി സമർപ്പിക്കുന്നു. അവിടുന്ന് ആശ്വാസവും കർത്താവെ സന്തോഷവും ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ നൽകി തരണമേ. വലിയൊരു പ്രത്യാശ ഞങ്ങൾക്ക് ശേഷിച്ചിരിക്കുന്നു എന്നുള്ളത് അവിടുത്തെ വചനത്തിൽ കൂടെ വായിക്കുവാനിടയായതുകൊണ്ട് തിരുനാമത്തിന് സ്തോത്രം. അവിടുന്ന് വേഗം വരുന്നതുകൊണ്ട് സ്തോത്രം. അവിടുത്തെ കാഹളം ധ്വനിക്കും. കർത്താവെ, ഈ മൺമയമായിരിക്കുന്ന ശരീരം മാറി മിൺമയമായ ശരീരം ധരിക്കുന്നതുകൊണ്ട് തിരുനാമത്തിന് സ്തോത്രം. കർത്താവെ, മരിച്ചവരെല്ലാവരും ഉയർത്തെഴുന്നേറ്റ്, ക്രിസ്തു മരിച്ചവരെല്ലാവരും ഉയർത്തെഴുന്നേറ്റ്, കർത്താവിനെതിരെ കാമ്യങ്ങൾ എടുക്കപ്പെടും. ജീവനോട് ശേഷിക്കുന്നതാം രൂപാന്തരപ്പെടുമെന്ന് അവിടുത്തെ വചനത്തിലുള്ളതുകൊണ്ട് തിരുനാമത്തിന് സ്തോത്രം. അങ്ങനെ കർത്താവെ, അടിയങ്ങൾ എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും എന്നുള്ള വിലയേറിയ സത്യത്തെ ഓർത്ത് തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അടിയങ്ങളെല്ലാവരെയും ഒന്നുകൂടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. പ്രിയപ്പെട്ട ജോയിയെയും ശാന്തമ്മയെയും പ്രിയപ്പെട്ടവരെ എല്ലാവരെയും ഒന്നുകൂടെ അവിടുത്തെ കരത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ബലഹീനമായിരിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യവും സഹായവും അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ എല്ലാ പ്രത്യാശയും സന്തോഷവും നൽകിക്കൊടുത്ത് അവരെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യണം എന്നടിയങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ മാനവും മഹത്വം അങ്ങേക്കുള്ളത് തന്നെയായിരിക്കുന്നു. കർത്താവെ, അവിടെ തുടർന്ന് അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ, തിരുനാമത്തെ മഹത്വപ്പെടുത്തണമേ. യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ പിതാവായ ദൈവത്തിന്റെ സ്നേഹം ആശ്വസിപ്പിക്കുന്ന ഒരു സാത്മാവിന്റെ കൂട്ടായ്മയും കാവും നാം എല്ലാവരോടും കൂടെ പ്രത്യേക ദുഃഖത്തിലേക്ക് തറിയപ്പെട്ടവരും ഇപ്പോഴും യേശു സന്നിധാനം എന്തോരു സമാധാനം, ആഴലും മനസ്സിന് അരുളും സുഖദാനം. Soon.
Sukhadanam.